ഇപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ ഓണർ. അപ്പോൾ നമ്മളെ പറ്റിയുള്ള അഭിപ്രായം നമ്മൾ തന്നെ പറയുന്നത് മോശമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം. അപ്പോൾ എൻ്റെ വെൽഡിങ്ങിൻ്റെ ഇപ്പം വർക്കിൻ്റെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. വർക്ക് ചെയ്തത് നജീബ്, നമ്മളെ ചാലാടുകാരനാണ്, സുഹൃത്തും കൂടിയാണ്. ചാലാടുള്ള റിഷാദ് ബ്രിട്ടോന്റെ വീടും വീട്ടിൽ ചെയ്ത വർക്കും നമുക്ക് നോക്കിയാലോ. ഇവിടുത്തെ എഞ്ചിനീയർ നാഷി ചാലാടുകാരനാണ്. എൻസ്പേസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ചാനലൊക്കെ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളൊരു കിണറിന്റെ റിങ് ഉണ്ട്. എല്ലാ വീട്ടിലും നമ്മൾ പറയലുണ്ട്, റിങ്ങിന്റെ മുകളിൽ ഇതുപോലെ തുണിയോ അല്ല നെറ്റ് കാര്യങ്ങളൊന്നും ടോപ്പിൽ ഇടരുത്, കുറച്ച് പൊന്തിച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ദ്രവിച്ചു പോകും. ഇതാണ് കിണറിന്റെ റിങ്. ഇവിടെ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഡിസൈൻ വർക്കാണ്. ഫുള്ളായിട്ട് 3/4 ഇഞ്ച് പൈക്കോടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ TV സ്റ്റാൻഡ് ഇതേമാതിരി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് പൈക്കോട് ഫ്രെയിമും 1 ഇഞ്ച് പൈപ്പ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 3/4 ഇഞ്ച് ലൈൻസാണ് കൊടുത്തിട്ടുള്ളത്. അതിവിടെ ഫുള്ളായിട്ട് നമ്മൾ 2 ഇഞ്ച് ഗ്യാപ്പിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ ഡിസൈൻ ചെയ്തിട്ടാണ് 4 പൈപ്പ് വെച്ചിട്ട്. സ്റ്റെയർ റൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്വയർ പൈപ്പിൽ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം പിസയിലുള്ളതുകൊണ്ട് സ്ക്വയർ പൈപ്പ് ചടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൗണ്ടിലാണ് പിടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3/4 ഇഞ്ച് പൈപ്പോടാണ് ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫുൾ സ്റ്റെയർ. ഇവിടെ നമ്മൾ പ്രൊജക്ട് ചെയ്തിട്ടാണ് പീസ് ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ വാഷർ വെച്ചിട്ട് അടച്ചിട്ടാണ് ഉള്ളത്. സാധാരണ എല്ലാ സ്ഥലത്തും ബോള് മരത്തിൻ്റെ ഒക്കെ പീസാണ് വരുന്നത്. നമ്മളിവിടെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇത് വാഷർ വെച്ച് അടച്ചിട്ടാണ് ഉള്ളത്. ഹാൻഡ് റെയിൽ അടിച്ചിട്ടുണ്ട്. 2 ഇഞ്ച് സ്ക്വയർ പൈപ്പിലാണ് നമ്മൾ പിടി കൊടുത്തിട്ടുള്ളത്. പിന്നെ 3/4 ഇഞ്ച് പൈപ്പ് ഫുള്ളായിട്ട് ലൈൻസ് ആണ്. ഏകദേശം 6 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. പിള്ളേർ പല കാര്യങ്ങളൊന്നും പുറത്തേക്ക് പോകരുത് എന്നുള്ളതൊക്കെയാണ് 6 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ 5 ആക്കാം, 4 ആക്കാം, അതിൽ ഒരാളെ ഡിസൈൻ മാതിരി ആയിരിക്കും. പിന്നെ ശരിക്കും ഇവിടെ ഒരു സപ്പോർട്ട് വേണ്ടതാണ്. അത് ഈ ഡിസൈനിൽ കുറച്ച് ബോറാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ ആ സപ്പോർട്ട് ഒഴിവാക്കിയിട്ടുള്ളത്. പിന്നെ ടേബിൾ സ്ക്വയർ പൈപ്പിലാണ് അടിച്ചിട്ടുള്ളത്. ടേബിൾ 1.5 ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പാണ്. ചെറിയ ഡിസൈൻ ആക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം പെട്ടെന്ന് വേറെ വർക്ക് ഏൽപ്പിക്കാൻ പെട്ടെന്ന് ഓർമ്മ വന്ന നജീബിൻ്റെ കാര്യം. നജീബിൻ്റെ 1-2 ഇൻസ്റ്റയിൽ വർക്കെല്ലാം കണ്ടിന്. നജീബത്തിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് വെച്ചാൽ ഓൻ്റെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു, ഓൻ്റെ ഐഡിയപരമായിട്ട് തന്നെ എൻ്റെ ഒരു സ്റ്റെയറിനൊരു ഇതുണ്ട്, അതിന് ഓൻ തന്നെ നല്ല ഐഡിയയിൽ ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സാധനങ്ങൾ തന്നെ ഓൻ തന്നെ സൈറ്റിലെ സാധനങ്ങളോ അതിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ച് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ കൂടി കറക്റ്റ് ടൈം തന്നെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് ഡിമാൻഡുള്ള ആളാണ്. വിളിച്ചാൽ കിട്ടുന്നത് ഞാൻ വെച്ചാൽ അധിക സ്ഥലത്തും വർക്കുള്ളതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, എന്നാലും കറക്റ്റ് ടൈമിന് വർക്ക് തീർത്തിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും വെറൈറ്റി വർക്കുകളുണ്ടെങ്കിൽ നജീബിനെ സമീപം നല്ല തൃപ്തിയാണ്. നമ്മുടെ വർക്കിന് അടിപൊളി വർക്കാണ്.